ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇതാണ് നമ്മളെ ഡോഡ്ജിൻ്റെ ഓയിൽ കൂളർ. ഇത് കംപ്ലീറ്റ് സെറ്റായിട്ടാണ് വരുന്നത്. ഈ കാണുന്നതാണ് ഓയിൽ കൂളർ. ഇത് നമ്മളെ ഓയിൽ ഫിൽറ്ററിൻ്റെ ഹൗസിംഗ് ആണ്. അപ്പം നമ്മൾ ഇത് പഴയതാണ്. നമ്മൾ പുതിയ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയത് ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പുതിയ കൂളർ വരുന്നത്. ഇത് കംപ്ലീറ്റ് സെൻസറും ഒക്കെ കൂടിയാണ് വരുന്നത്. അപ്പം സെൻസറും അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെയുണ്ട്. ഇതാണ് സെൻസർ, അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഫിക്സ് ചെയ്യാന്ന് പറയുന്നത് ഇവിടെയാണ്. അത് കാണാൻ പറ്റുന്നതാണ് ഇതിൻ്റെ അകത്ത്.